നമസ്കാരം. ഇന്നത്തെ പത്രത്തിലേക്ക് സ്വാഗതം. ക്വാറികളുടെ പാരിസ്ഥിതിക ആഘാതത്തെക്കുറിച്ച് ചർച്ചകൾ സജീവമാകുന്നതിനിടെ റവന്യൂ പുറമ്പോക്ക് ഭൂമികളിൽ പുതിയ ക്വാറികൾക്ക് അനുമതി നൽകാനുള്ള നീക്കവുമായി സർക്കാർ. ഓരോ താലൂക്കിലും RDOമാരുടെ നേതൃത്വത്തിൽ ക്വാറികൾക്ക് അനുയോജ്യമായ ഭൂമി കണ്ടെത്താനും ഡിസംബറിനുള്ളിൽ അനുമതി നൽകാനുമാണ് നിർദ്ദേശം. പ്രളയ ദുരിതർക്ക് ധനസഹായം സമയബന്ധിതമായി നൽകുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തിയെന്ന് KPCC പ്രസിഡന്റ് കെ സുധാകരൻ MP. ഇത്തവണയെങ്കിലും പ്രളയ ബാധിതർക്ക് സമയബന്ധിതമായി സഹായം എത്തിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിക്കുന്നതോ കുറ്റപ്പെടുത്തുന്നതോ അദ്ദേഹത്തിന് ഇഷ്ടമാകുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് BD സതീശൻ. മഴക്കെടുതി നേരിടുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടെന്ന ആരോപണം ഉയർത്തിയ പ്രതിപക്ഷത്തെ വിമർശിച്ച മുഖ്യമന്ത്രിയുടെ നിലപാടിനെതിരായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഉപമിച്ചായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. പ്രകൃതി ദുരന്തത്തിൽ പോലും BD സതീശൻ രാഷ്ട്രീയം കലർത്തുന്നു എന്ന് CPM സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതലയുള്ള A.V. വിജയരാഘവൻ. പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് ആ പദവിക്ക് ചേർന്നതല്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പാലക്കാട് പോത്തുണ്ടിയിലും എറണാകുളം കോതമംഗലത്തും പുലി ഇറങ്ങിയതായി നാട്ടുകാർ. വനമേഖലയോട് ചേർന്ന ഈ രണ്ട് മേഖലകളിലും കനത്ത മഴയെ തുടർന്ന് ജനം പ്രയാസപ്പെടുന്നതിനിടെയാണ് പുലികളുടെ സാന്നിധ്യം കൂടി റിപ്പോർട്ട് ചെയ്യുന്നത്. ബെവ്കോ മദ്യഷോപ്പുകൾ പരിഷ്കരിക്കുന്നതിൽ നയപരമായ മാറ്റം അനിവാര്യമെന്ന് കേരള ഹൈക്കോടതി. ബെവ്കോ ഔട്ട്ലെറ്റുകളിൽ ക്യൂ നിൽക്കേണ്ട സാഹചര്യം ഒഴിവാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. സാധാരണ കടകളിലെ പോലെ ബെവ്കോ ഔട്ട്ലെറ്റുകളിലും കയറാൻ കഴിയണം. വിൽപ്പന രീതിയിൽ നയപരമായ മാറ്റം വേണമെന്നും കോടതി നിർദ്ദേശിച്ചു. പ്രവാസി മലയാളി അനിത പുല്ലയിലിനെതിരെയുള്ള മോൺസൺ മാവുകളുടെ ഫോൺ സംഭാഷണം പുറത്ത്. ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് മോൺസൺ പരാതിക്കാരുമായി നടത്തിയ സംഭാഷണമാണ് പുറത്തായത്. അനിതയുടെ സഹോദരിയുടെ വിവാഹത്തിന് 1,800,000 രൂപ മുടക്കിയത് താനാണെന്ന് ഇതിൽ മോൺസൺ പറയുന്നുണ്ട്. ഒരു മാസത്തിനകം യൂറോ ആയി പണം നൽകാമെന്ന് അനിത പറഞ്ഞിരുന്നു. എന്നാൽ പണം മടക്കിയ ചോദിച്ചതോടെ അനിതയ്ക്ക് വിരോധമായി. പണം തന്റെ അക്കൗണ്ടിൽ നിന്ന് കൊടുത്തതിന് രേഖകളുണ്ട്. എല്ലാം വെളിപ്പെടുത്തിയാൽ അനിത കുടുങ്ങുമെന്നും ഫോൺ സംഭാഷണത്തിൽ മോൺസൺ പറയുന്നുണ്ട്. രാജ്യത്ത് വാക്സിനേഷൻ 100 കോടി പിന്നിട്ടു. ചരിത്ര നേട്ടം നേടിയത് 279 ദിവസം കൊണ്ടാണ്. ആരോഗ്യ പ്രവർത്തകരെ അഭിനന്ദിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി RML ആശുപത്രിയിലെത്തി. വാക്സിനേഷൻ 100 കോടി കടക്കുന്നതിന്റെ ഭാഗമായി നിരവധി പരിപാടികൾ കേന്ദ്രം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള കർഷകരുടെ സമരത്തിനെതിരെ വീണ്ടും സുപ്രീം കോടതി. റോഡ് തടഞ്ഞ് സമരം നടത്താൻ എന്ത് അവകാശമാണെന്ന് കോടതി കിസാൻ മോർച്ചയോട് ചോദിച്ചു. വേണ്ടത്ര ക്രമീകരണങ്ങൾ പോലീസ് ഏർപ്പെടുത്താത്തതാണ് പ്രശ്നമെന്ന് കർഷക സംഘടനകൾ വിശദീകരിച്ചു. റോഡ് തടഞ്ഞുള്ള സമരം ഒഴിവാക്കുന്നതിൽ സമരം ചെയ്യുന്ന കർഷക സംഘടനകൾ നിലപാട് അറിയിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. കേസ് വീണ്ടും December 7 പരിഗണിക്കും. മഴക്കെടുതിയിൽ ഉത്തരാഖണ്ഡിൽ മരിച്ചവരുടെ എണ്ണം 52. 17 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ഡാർജിലിംഗ് മേഖലയിൽ 5 പേർ മരിച്ചു. 2 പേർ ടോർച്ച നദിയിൽ ഒഴുകിപ്പോയി.